വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കോട്ടുവായി ഇടാതെ കണ്ടു തീർക്കാൻ ഇമ്പോസിബിൾ ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കോട്ടുവായി ഇടാനുള്ള കാരണം എന്താണ്? ഇതിനായിട്ട് ശാസ്ത്രജ്ഞർ പറയുന്നത് നമ്മുടെ തലച്ചോറിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ കോട്ടുവായി ഇടുന്നത് എന്നാണ്. പക്ഷെ ശരിക്കും ഈ കോട്ടുവായി ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും നമ്മുടെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങളൊരു കോട്ടുവായി ഇടുന്ന പിക്ചറോ അല്ലെങ്കിൽ നിങ്ങൾ കോട്ടുവായി ഇടുന്ന ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കോട്ടുവായി ഇടാൻ വേണ്ടി നിങ്ങൾ ട്രിഗർ ആകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി നിങ്ങൾ കോട്ടുവായി ഇട്ടോ ഇല്ലേ എന്ന് കമന്റിൽ പറയുക. എന്നാൽ നിങ്ങൾ കോട്ടുവായി ഇട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.